in adversity. We had discussed this topic in length and breadth in detail during the last 8 weeks. But still there are a lot of doubts and questions, which is quite natural. Due to lack of time, we would just pick a few of them on a representative basis and answer them. Here we go. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അനേകം വ്യക്തികൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ആദ്യത്തേത്. എൻ്റെ ഭർത്താവ്, ഈ ചോദ്യം അയച്ചു തന്ന വ്യക്തി യേശുവിനെ വിശ്വസിക്കുന്ന ആളാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അജ്ഞാത നാമമായിട്ടാണ് ചോദ്യം നൽകിയിരിക്കുന്നത്. എങ്കിലും ചോദ്യം പ്രസക്തമായതുകൊണ്ട് അത് ചോദിക്കുകയാണ്. എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും ഉപേക്ഷിച്ചു പോയി. അത് എൻ്റെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ ഒരു സംഭവമായിരുന്നു. ദൈവത്തിന് എൻ്റെ ഭർത്താവിനെ തടയാമായിരുന്നില്ലേ? ഇതേ ചോദ്യം ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യയും മക്കളും ഉപേക്ഷിച്ചു പോയി, ദൈവം എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നുള്ളതാണ് ചോദ്യം. My husband left me and my children. It was an event that shattered my whole life. Why didn't God stop my husband from doing that? A similar question is received from a male also. His wife and children left him. Why didn't God stop them? This is a question. Over to Brother John Kurian. This is a very genuine question. ഇത് വളരെ സത്യസന്ധമായ ഒരു ചോദ്യം തന്നെയാണ്. But the answer is not easy. ഇതിന്റെ ഉത്തരം നൽകുക എന്ന് പറയുന്നത് അത്ര ക്ഷിപ്രസാധ്യമായ ഒരു കാര്യവുമല്ല. At the very outset, we must admit that as human beings, our understanding is limited. മനുഷ്യർ എന്നുള്ള നിലയിൽ നമ്മുടെ അറിവ്, പരിജ്ഞാനം വളരെ പരിമിതമാണ് എന്ന് ആദ്യം തന്നെ നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. We are finite beings and we are not omniscient. നാം പരിമിതികൾ ഉള്ളവരാണ്, നാം സർവജ്ഞാനികളല്ല. So we must first of all acknowledge that we cannot understand all of God's purposes and dealings. അതുകൊണ്ട് ദൈവത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ പദ്ധതികളും അതിന്റെ ലക്ഷ്യങ്ങളും ഒന്നും നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ കഴിയില്ല എന്നുള്ളത് നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. From our study of the book of Job, we understood that we are not able to understand God's creation fully. ഇയ്യോബിന്റെ പുസ്തകം നാം പഠിച്ചപ്പോൾ അതിൽ നിന്നും ഗ്രഹിച്ച ഒരു കാര്യം, ദൈവ സൃഷ്ടിയെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാൻ, ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. Then how can we understand about our Creator and His ways fully? അങ്ങനെയെങ്കിൽ നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച്, അവന്റെ പദ്ധതികളെ കുറിച്ച് പൂർണ്ണമായിട്ട് എങ്ങനെ ഗ്രഹിക്കുവാൻ കഴിയും? We understand only what God has revealed to us in His Word. തന്റെ വചനത്തിലൂടെ ദൈവം നമ്മോട് വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. So in the light of what we understand from the scriptures, let me give a brief answer. അതുകൊണ്ട് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു ചെറിയ ഉത്തരം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. We know that God is able to do anything that He wants to do. തനിക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള എന്തും ചെയ്യുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ളത് നമുക്കറിയാം. God can stop people from doing bad things. മോശമായ കാര്യങ്ങൾ ചെയ്യുന്നത് തടയുവാൻ ദൈവത്തിന് സാധിക്കും. God could have stopped your husband or your wife from leaving you. നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിട്ട് പോകുന്നത് തടയുവാൻ ദൈവത്തിന് കഴിയുമായിരുന്നു. But we understand from the scriptures that God doesn't force people to act in a particular way. എന്നാൽ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു വസ്തുത, ഒരു പ്രത്യേകമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ ദൈവം ആരെയും നിർബന്ധിക്കുകയില്ല എന്നുള്ളതാണ്. God has given us free will and we have a choice to act this way or that way. അങ്ങനെ ചെയ്യണമോ ഇങ്ങനെ ചെയ്യണമോ എന്ന് സ്വതന്ത്രമായി തിരഞ്ഞെടുക്കുവാനുള്ള സ്വതന്ത്ര ഇച്ഛ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. And God will not interfere with our free will. ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുകയും ചെയ്യുകയില്ല. So when your husband or your wife went the wrong way, God did not stop it. അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ ശരിയല്ലാത്ത ഒരു തീരുമാനമെടുത്ത് മുൻപോട്ട് പോയപ്പോൾ ദൈവം അതിനെ മനഃപൂർവ്വമായി തടയുകയില്ല. God has given them the freedom to make their choice. അവരുടേതായിട്ടുള്ള തീരുമാനം എടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്. And that wrong decision has affected your life. പക്ഷെ ആ തെറ്റായ തീരുമാനം ദൗർഭാഗ്യവശാൽ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുവാനിടയായി. See, the consequences of what someone does can affect the lives of others also. ഒരു വ്യക്തി ചെയ്ത ശരിയല്ലാത്ത കാര്യങ്ങളുടെ അനന്തര ഫലം മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുവാനിടയാകും. A driver
on a highway, if he drives carelessly, it can end up in an accident that can hurt others. ഒരു പെരുവഴിയിൽ അശ്രദ്ധയോടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ അതിൽ സഞ്ചരിക്കുന്ന ആളുകളുടെ ജീവാപായം ഉണ്ടാകത്തക്കവണ്ണം ഒരു അപകടത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. And many others also can be affected by that accident. ആ അപകടം മൂലം അനേകർക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. When we studied the history of Joseph, we understood this great truth. യോസഫിന്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ ഈ വലിയ സത്യം തിരിച്ചറിയുന്നുണ്ട്. The bad attitude of Joseph's brothers affected Joseph's life also. യോസഫിന്റെ സഹോദരന്മാരുടെ തെറ്റായ മനോഭാവവും പെരുമാറ്റവും മൂലം യോസഫിന്റെ ജീവിതം വളരെ ദുസ്സഹമായി തീർന്നു. As God has given us free will, it is not God's policy to interfere into it and stop everyone doing the bad things that they want to do. ദൈവം നമുക്ക് സ്വതന്ത്ര ഇച്ഛ സ്വയം തീരുമാനിക്കാനുള്ള ആ അനുവാദം നൽകിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് നാം എടുക്കുന്ന തീരുമാനം എങ്ങനെയായിരിക്കണം എന്ന് ദൈവം നമ്മെ നിയന്ത്രിക്കുകയില്ല. But then what happens to the person who suffers because of that wrong decision? എന്നാൽ ആ തെറ്റായ തീരുമാനം ഒരു വ്യക്തി എടുത്തത് മൂലം അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ വ്യക്തികളുടെ കാര്യമോ? That person may be innocent, the sufferer may be innocent. ആ കഷ്ടത അനുഭവിക്കുന്ന വ്യക്തി ഒരുപക്ഷെ നിരപരാധിയായിരിക്കാം. Well, we can trust God to take care of that person. ആ വ്യക്തിയുടെ കാര്യങ്ങൾ ദൈവം കരുതും, ദൈവം പരിപാലിക്കും എന്ന് ദൈവത്തിൽ ശരണപ്പെടുവാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. Now, if the sufferer is wrong in any way, he or she should repent about it and settle it with God. ഈ കഷ്ടത അനുഭവിക്കുന്ന വ്യക്തി എന്ന് നാം പറഞ്ഞല്ലോ, ആ വ്യക്തി ഏതെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഫലമായിട്ടാണ് ഈ കഷ്ടത അനുഭവിക്കുന്നതെങ്കിൽ താൻ തീർച്ചയായിട്ടും അനുദപിക്കുകയും തന്റെ തെറ്റ് ഏറ്റുപറയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. But if the sufferer is innocent and it is totally the mistake of the other party, എന്നാൽ ഈ കഷ്ടത അനുഭവിക്കുന്ന വ്യക്തി നിരപരാധിയാണ്, ഇതിന്റെ മൊത്തം കുറ്റം മറ്റേ വ്യക്തിയുടേതാണ് എങ്കിൽ he should or she should trust God to take care of that situation. ആ നിരപരാധിയായ വ്യക്തി ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയാണ് വേണ്ടത്. So if you are suffering, if you choose to walk with God in your life, നിങ്ങളാണ് കഷ്ടപ്പെടുന്നത് എന്ന് കരുതുക. അങ്ങനെയുള്ള വ്യക്തി നിങ്ങൾ ദൈവവുമായി ഒരുമിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് സഞ്ചരിക്കുവാൻ തീരുമാനിച്ചാൽ, you must believe that God will use that suffering to bless and give grace to you to handle that suffering. തീർച്ചയായിട്ടും ആ കഷ്ടതയുടെ മധ്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അമിതമായ കൃപ ആ കഷ്ടതയെ നേരിടുവാൻ, അതിനെ അഭിമുഖീകരിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. And if you depend on God completely and surrender your life completely to God, God will take care of every detail of your life. ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ദൈവഹിതപ്രകാരം മുൻപോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാവി കാര്യങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും അത് ദൈവം കരുതിക്കൊള്ളും. And God will give you the grace and the strength to live a life of peace and joy in the midst of those sufferings. പ്രതിസന്ധികൾ നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ മധ്യത്തിലും സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള കൃപയും കരുത്തും ദൈവം നൽകും. God's promise stands sure. I will never leave you nor forsake you, and that promise applies to you also. ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഒരു നാൾ ഉപേക്ഷിക്കുകയുമില്ല എന്ന ദൈവിക വാഗ്ദാനം ഇന്നും പ്രസക്തമാണ്, അത് നിങ്ങൾക്കും ബാധകമാണ്. Dear brother, dear sister, പ്രിയ സഹോദരി, പ്രിയ സഹോദര, trust in the Lord and continue to walk with God. ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുക, ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക. And God will take care of every detail of your life. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിശദാംശങ്ങളെ കുറിച്ചും ദൈവം ബോധവാനാണ്, അവൻ ആ കാര്യങ്ങൾ ചെയ്തുകൊള്ളും. Okay, now we go to the second question. ഈ പരമ്പരയിലെ 6ാമത്തെ ക്ലാസ്സിൽ ഇയ്യോബിന് നേരിടേണ്ടി വന്ന മഹാദുരിതത്തെ പറ്റി പറഞ്ഞല്ലോ. ദൈവം ഇയ്യോബിനോട് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ന്യായമായ ചോദ്യങ്ങളായിരുന്നു. എങ്കിലും ഇയ്യോബിന്റെ അനുഭവങ്ങൾ ഭീകരമായിരുന്നില്ലേ? ഇവിടെ സാത്താൻ ജയിക്കുകയായിരുന്നില്ലേ? ഇതാണ് ചോദ്യം. You mentioned the great tribulation that befell Job in the 6th session of the series. I do agree that all of God's questions to Job were reasonable and genuine. But at the same time, the experience of Job was terrible. Is not Satan the one who won the battle? In the story of Job, ഇയ്യോബിന്റെ കഥ നാം വായിക്കുമ്പോൾ Satan accuses God of
a very serious thing, സാത്താൻ ഒരു വലിയ അപവാദം ദൈവത്തിന്റെ മുന്നിൽ ഉന്നയിക്കുകയാണ്. that God gets people to worship him by giving them material benefits. ഭൗതികമായ നന്മകൾ മനുഷ്യർക്ക് നൽകുന്നതുകൊണ്ടാണ് അവർ ദൈവത്തെ ആരാധിക്കുന്നത് എന്നുള്ളതായിരുന്നു ആ അപവാദം. But God proved that accusation to be wrong. എന്നാൽ ആ ആരോപണം തെറ്റാണ് എന്ന് കൃത്യമായി ദൈവം തെളിയിക്കുകയായിരുന്നു. Job proved by his reaction to his sufferings that Job loved God not because of what God gave him, but because of who God is. ദൈവം തനിക്ക് നൽകിയ നന്മകൾ മൂലമല്ല, ദൈവം ആരാണ് എന്നുള്ള കാരണത്താലാണ് താൻ ദൈവത്തെ സ്നേഹിക്കുന്നത് എന്ന് ഇയ്യോബ് ഈ കഷ്ടതകളോടുള്ള തന്റെ പ്രതികരണത്തിലൂടെ തെളിയിക്കുകയുണ്ടായി. In Job 1 and verse 21, ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ Job says, "The Lord gave and the Lord has taken away. May the name of the Lord be praised at the death of his children." യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നാണ് തന്റെ മക്കളുടെ മരണവേളയിൽ ഇയ്യോബ് പറഞ്ഞത്. In Job 13 verse 15, ഇയ്യോബിന്റെ പുസ്തകം 13-ാം അധ്യായം 15-ാം വാക്യത്തിൽ he says, "Though he slay me, yet will I trust in him." അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, അവനെ ആശ്രയിക്കും എന്നാണ് ഇയ്യോബ് ഇവിടെ പറയുന്നത്. Even when Job's wife persuaded him to speak against God, Job refused to do that. ദൈവത്തിനെതിരെ പറയുവാൻ ഇയ്യോബിനോട് തന്റെ ഭാര്യ നിർബന്ധിച്ചപ്പോഴും അത് ചെയ്യുവാൻ താൻ തുനിയുന്നില്ല. So now we know who won the battle. നമുക്കിപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും ആരാണ് അവസാനത്തെ വിജയി എന്ന്. Job proved beyond a shadow of doubt that he trusted God for who God is, not simply for what God gave him. ദൈവം തനിക്ക് നൽകിയ നന്മകളെ ഓർത്തല്ല, ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നത് എന്ന് ഒരു സംശയത്തിന്റെ കണിക പോലുമില്ലാതെ ഇയ്യോബ് തെളിയിക്കുകയുണ്ടായി. Yes, it is true that the sufferings that Job underwent, they were really, really severe. ഇയ്യോബിന് നേരിട്ട ആ പരീക്ഷകൾ അതീവ ഗുരുതരമായിരുന്നു, അതികഠിനമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. But that was only for a short season. എന്നാൽ അല്പകാലത്തേക്ക് മാത്രം ദീർഘിച്ച ഒരു പ്രശ്നമായിരുന്നു അത്. At the end of the book of Job, ഇയ്യോബിന്റെ പുസ്തകത്തിന്റെ അവസാന അധ്യായങ്ങളിലേക്ക് നാം വരുമ്പോൾ we see Job repenting of whatever wrong things he said in his pain. തന്റെ വേദനയുടെ വേളകളിൽ തന്റെ വാക്കുകളിൽ കൂടെ ഉണ്ടായ അരുതാത്ത പദങ്ങൾ അതിനെയൊക്കെ ഓർത്ത് താൻ ദൈവസന്നിധിയിൽ അനുതപിച്ച് ഏറ്റുപറയുന്നതായിട്ട് നാം കാണുന്നു. And he declares firmly again his trust in God. ദൈവത്തിലുള്ള തന്റെ ആശ്രയത്വം ഒരിക്കൽ കൂടെ താൻ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. And as the book closes, we see God blessing Job abundantly. പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് ദൈവം ഇയ്യോബിനെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നത് നാം കാണുന്നുണ്ട്. We see him again in the midst of his family members and his friends. വീണ്ടും തന്റെ മക്കളോടൊപ്പം, കുടുംബാംഗങ്ങളോടൊപ്പം, സുഹൃത്തുക്കളോടൊപ്പം കഴിയുന്ന സന്തുഷ്ടചിത്തനായ ഇയ്യോബിനെ നമുക്ക് കാണുവാൻ കഴിയും. And we see Job being blessed materially also. ഭൗമികമായും എല്ലാ അനുഗ്രഹങ്ങളും ഇയ്യോബിനെ തിരിച്ചു കിട്ടിയതായി നാം വായിക്കുന്നുണ്ട്. So God gave Job a wonderful, prosperous, good end. അന്ത്യത്തിൽ ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹമാണ് ദൈവം ഇയ്യോബിന് നൽകിയത്. Satan's accusations were proved to be wrong. സാത്താന്റെ ആരോപണങ്ങളും അപവാദങ്ങളും എല്ലാം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. So Satan did not win the battle. അതുകൊണ്ട് സാത്താൻ ആ യുദ്ധത്തിൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. God won the battle. ദൈവമാണ് ആ യുദ്ധം ജയിച്ചത്. And Job stood firm in his stand, in his trust of God. തന്റെ നിലപാടിൽ, ദൈവത്തിലുള്ള തന്റെ ആശ്രയത്വത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഇയ്യോബിനും കഴിയും. That is the wonderful story of the book of Job. അതാണ് ഇയ്യോബിന്റെ ജീവിതത്തിന്റെ മനോഹരമായ പര്യവസാനം. ഓക്കെ, നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ദൈവ മക്കളുടെ ജീവിതത്തിൽ എല്ലാം സുഗമമാണെങ്കിൽ അവർക്ക് ആശ്വാസത്തോടെ കൂടുതൽ ഫലപ്രദമായി ദൈവവേല ചെയ്യാം. മാത്രമല്ല, മറ്റുള്ളവർ ആശ്രിത വത്സലനായ ഒരു ആ ദൈവത്തിങ്കിലേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടുകയും ചെയ്തേനെ. എന്നാൽ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് നിങ്ങൾക്ക് ഭൂമിയിൽ കഷ്ടമുണ്ടെന്നാണ്. ഇതൊന്ന് വിശദീകരിക്കാമോ? If all goes well in the lives of God's children, they can do God's work more comfortably and fruitfully. Moreover, others would have been more attracted to a God
who does only good to his followers. But Jesus told his disciples, you have troubles on this earth. How can you explain this matter? The thought that people would serve God and walk in his ways if their life is very smooth is not a right thought. ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം സുഗമമാണെങ്കിൽ ദൈവ വഴിയിൽ സഞ്ചരിക്കുക, ദൈവത്തെ അനുധാവനം ചെയ്യുക, അങ്ങനെയാണ് നാം ചെയ്യേണ്ടത് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ചിന്ത ശരിയായ ചിന്തയല്ല. We should realize that we have a basic problem. നമുക്ക് അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. We are members of a fallen human race with sinful nature. പാപപ്രകൃതിയിലേക്ക് വീണുപോയ ഒരു മനുഷ്യവംശത്തിന്റെ ഭാഗമാണ് നാം ഓരോരുത്തരും. And our natural inclination is towards that which is evil. തെറ്റായ കാര്യങ്ങളിലേക്ക്, തിന്മയിലേക്ക് വഴുതി വീഴുവാനാണ് സ്വാഭാവികമായി നമുക്കുള്ള ചോദന. Our tendency always is to go away from God. ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനാണ് നമുക്കുണ്ടാകുന്ന പ്രേരണ എല്ലായ്പ്പോഴും. Now, if everything is peaceful and comfortable in our life, the possibility is we would go away from God. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും സുഗമമാണെങ്കിൽ, ഒരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്നും അകന്നു പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. We tend to forget God. We tend to walk our own way. That is because of our inherent sinful nature. ദൈവത്തെ മറന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് നമ്മിൽ ജന്മനാ ഉള്ള ആ പാപ സ്വഭാവം മൂലമാണ്. So God in his wisdom has allowed difficulties in our lives so that we will sense the need for God. ദൈവത്തെ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ള വസ്തുത നിരന്തരം നാം ഓർക്കണം. അതിനുവേണ്ടി ദൈവം തന്റെ അപരിമേയ പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കും. If everything is comfortable and we are self-sufficient, we would depend on ourselves and we will forget about the need to depend on God. കാര്യങ്ങളെല്ലാം സുഖകരമാണെങ്കിൽ, നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ നാം ദൈവത്തെ മറക്കുകയും സ്വയം ആശ്രയിച്ച് ഓരോ കാര്യങ്ങൾ വ്യാപൃതരാകുകയും ചെയ്യും. Then the very purpose of our creation will not be fulfilled. നമ്മെ ദൈവം എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ അതിന്റെ ലക്ഷ്യം തന്നെ ഇല്ലാതായി തീരും. നാം God created us that we will live a God-centered life. We will walk in fellowship with God. ദൈവകേന്ദ്രീകൃതമായ ഒരു ജീവിതം നാം നയിക്കണം. ദൈവത്തോടൊപ്പം നാം സഞ്ചരിക്കണം. അതാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ഉള്ള ചേതോവികാരം. If our life becomes easy and comfortable, that will not take place. എന്റെ ജീവിതം വളരെ സുഖകരമായി തീർന്നാൽ, സൗകര്യപൂർവ്വം കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുന്ന ഒരു അവസ്ഥ വന്നാൽ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കണമെന്നില്ല. I feel self-sufficient and I want to walk my own way. I don't think about God. എന്നെ കൊണ്ടെല്ലാം ചെയ്യാം എന്നുള്ള തോന്നലിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ദൈവത്തോടൊപ്പം സഞ്ചരിക്കുവാൻ താല്പര്യം കാണിക്കുകയില്ല. Therefore, God in his wisdom allows difficulties in our life so that we will focus on God and live a God-dependent life. അതുകൊണ്ട് ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ, ദൈവത്തിൽ ശരണപ്പെട്ട് അവനെ ആശ്രയിച്ച് ജീവിതം നയിക്കേണ്ടതിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ പ്രയാസവും പ്രതിസന്ധികളും ദൈവം അനുവദിച്ചു എന്ന് വരാം. God allows these difficulties so that we will live a meaningful, satisfying life in a love relationship with God. ദൈവവുമായി ഒരു സ്നേഹബന്ധത്തിലേക്ക് വന്ന് സംതൃപ്തകരമായ ഒരു ജീവിതം നാം നയിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാണ് ഇത്തരം കഷ്ടതകൾ അനുവദിക്കുന്നത്. The psalmist in one of the psalms says, I went astray when I did not have difficulties, but now that I have these trials, I am able to walk in the ways of God. ഒരു സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ക്ഷേമത്തോടെ ആയിരുന്നപ്പോൾ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, എന്നാൽ കഷ്ടത ഉണ്ടായപ്പോൾ ഞാൻ ദൈവത്തിലേക്ക് വന്നു എന്ന്. So sufferings and adversities are actually meant to draw us closer to God, and ultimately it becomes a great blessing to all of us. അതുകൊണ്ട് കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത് നമ്മെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാൻ വേണ്ടിയാണ്. അത് ആത്യന്തികമായി നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹ കാരണമായി തീരുകയും ചെയ്യും. Naturally, an easy life will not draw us closer to God. It will only take us away from God. ഒരു സുഗമമായ ജീവിതം ഒരിക്കലും നമ്മെ ദൈവത്തിലേക്ക് നയിക്കുകയില്ല, അത് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുകയുള്ളൂ. And that may be the reason why God has allowed difficulties in our life. അതുകൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുവദിക്കുന്നത്.
So we'll go to the fourth question. What is wrong with prosperity gospel? God, who is good and does only good, does not want us to live in despair and distress. Isn't it he a sadist if he thinks like that? സമൃദ്ധിയുടെയും നന്മയുടെയും സുവിശേഷത്തിൽ എന്താണ് കുഴപ്പമുള്ളത്? നാം നരകിച്ച് ജീവിക്കണമെന്നല്ലല്ലോ നല്ലവനായ നന്മ മാത്രം ചെയ്യാൻ അറിയുന്നവനായ ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിച്ചാൽ ദൈവം ഒരു സാഡിസ്റ്റ് ആണെന്ന് പറയേണ്ടി വരില്ലേ? അതാണ് ചോദ്യം. It is true that God wants his children to be prosperous in every way. എല്ലാ നിലയിലും തന്റെ മക്കൾക്ക് നന്മയുണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. Because God is a good God, he wants to bestow blessings on his children. ദൈവം നല്ലവനായ ദൈവമായതുകൊണ്ട് തന്റെ മക്കളുടെ മേൽ അനുഗ്രഹം ചൊരിയുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. But the greatest problem with prosperity gospel is this. എന്നാൽ സമൃദ്ധിയുടെ സുവിശേഷകന്മാരുടെ സന്ദേശത്തിലുള്ള ഏറ്റവും വലിയ അപകടം ഇതാണ്. They focus primarily on the material things of life and on the present life here on earth. അവർ ഈ ഭൂമിയിലെ ഭൗമികമായ താൽക്കാലികമായ ജീവിതത്തിൽ ഇവിടെ ലഭിക്കുന്ന നേട്ടങ്ങളിൽ നന്മകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. They consider material wealth as a proof of God's blessing. ദൈവം ഒരു വ്യക്തിയെ അനുഗ്രഹിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഭൗതികമായി ലഭിക്കുന്ന നന്മകൾ എന്നവർ പറയുന്നു. Now it is true that God will take care of our material needs, and when we pray, God will answer our prayers. There's no doubt about it. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ ഉണർത്തിക്കുമ്പോൾ ദൈവം അതിന് മറുപടി നൽകും. നമ്മുടെ ഭൗമികമായ ആവശ്യങ്ങൾക്ക് അവൻ കരുതലുള്ളവനാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. But to say that material well-being is the unmistakable proof of God's approval or blessing is not right. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പ്രകടമായ തെളിവാണ് ഭൗതികമായ അഭിവൃദ്ധി, നന്മ എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. Many of the saints in the scriptures were not wealthy people. തിരുവചനത്തിൽ നാം കാണുന്ന അനേക ഭക്തന്മാരായ വ്യക്തികളും ധനികരായ വ്യക്തികളല്ല. Even the apostles had a very difficult lifestyle. അപ്പോസ്തലന്മാർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജീവിത ശൈലിയായിരുന്നു നയിക്കേണ്ടി വന്നത്. We read of the believers in Macedonia in 2 Corinthians chapter 8 that they were in great trial of affliction and deep poverty. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൽ മക്കതോനിയയിലുള്ള വിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ അവർ മഹാദുരിതത്തിൽ കൂടെയും അതുപോലെ പട്ടിണിയിൽ കൂടെയും കടന്നു പോകുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. But we read there that they were people who received the grace of God. എന്നാൽ അവർ ദൈവത്തിന്റെ കൃപ പ്രാപിച്ചവരാണ് എന്ന് അവിടെ അനുബന്ധമായി ചേർത്ത് പറഞ്ഞിരിക്കുന്നു. And even many of the servants of God in history lived a very, very difficult life. ചരിത്രം നാം പരിശോധിച്ചു നോക്കിയാലും ദൈവഭക്തരായ അനേക വ്യക്തികൾ വളരെ പരിതാപകരമായ ജീവിതാവസ്ഥയിൽ കൂടെ കടന്നുപോയിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. Many of them had to face poverty in life. പലർക്കും ദാരിദ്ര്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. Many of them were persecuted. അനേകർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. Their whole lifestyle was a difficult lifestyle. അവരുടെ ജീവിതം ഉടനീളം പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ജീവിതമായിരുന്നു. Does that mean that God was not happy with their life? അവരുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് സന്തോഷമില്ലായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം? That is simply not true. അത് സത്യമല്ല. Even Jesus, the man who pleased God the most, was a poor man. പിതാവായ ദൈവത്തെ ഏറ്റവും അധികം പ്രസാദിപ്പിച്ചവനായ കർത്താവായ യേശുക്രിസ്തു പോലും നിർധനനായ ഒരു വ്യക്തിയായിരുന്നു. So we should get this clear in our mind. അതുകൊണ്ട് ഈ കാര്യം നമ്മുടെ ഹൃദയത്തിൽ മനസ്സിൽ വളരെ വ്യക്തമായി നാം കൊണ്ടുവരേണ്ടതുണ്ട്. Yes, it is true that God will take care of our needs and bless us materially. No doubt about it. ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്ക് കരുതലുള്ളവനാണ്, ഭൗതികമായ നന്മകൾ അവൻ നമുക്ക് നൽകും, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. But don't take material blessings in itself as a mark of God's blessing. എന്നാൽ ഭൗതികമായ നന്മകൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ സൂചകങ്ങളായി നാം എടുക്കുവാൻ പാടില്ല. Now another thing is, many people who do not believe in God, many who live sinful lives, many corrupt people, they are extremely wealthy and well-to-do in this world. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വളരെ മോശമായ ജീവിതം നയിക്കുന്ന, തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന, പാപ സ്വഭാവമുള്ള അനവധി വ്യക്തികൾ, അവരുടെ ജീവിതം നാം പരിശോധിച്ച് നോക്കിയാൽ വളരെ സമ്പത്തും സമൃദ്ധിയും അവർക്ക് കൈവന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. Can we say that is God's blessing upon them?
അവരെയും ദൈവം അനുഗ്രഹിച്ചതാണ് എന്ന് നമുക്ക് പറയുവാൻ കഴിയുമോ? In Matthew chapter 5, the Lord Jesus said, our Heavenly Father is so good that he would send rain upon the righteous and the wicked. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് നല്ലവരുടെ മേലും മോശക്കാരുടെ മേലും ഒരുപോലെ ദൈവം തന്റെ മഴ അയക്കുന്നു എന്നാണ്. So material blessing only proves that God is good, he takes care of his creation. ഭൗതികമായ നന്മകൾ നമുക്ക് ലഭിക്കുന്നുവെങ്കിൽ ദൈവം തന്റെ സൃഷ്ടിജാലങ്ങളോട് കരുണ കാണിക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. But what is the actual mark of God's approval of a person's life? എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അംഗീകാരമുണ്ട് എന്നുള്ളതിന്റെ അടയാളം എന്താണ്? It is not the amount of money he has or the size of house he lives in. എത്രമാത്രം ധനം തനിക്കുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല, തന്റെ വീട് എത്ര പടുകൂറ്റനാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുമല്ല. It is the amount of spiritual light that God gives him. തനിക്ക് ലഭിച്ചിട്ടുള്ള ആത്മീയ വെളിച്ചം എത്രമാത്രം ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അത് കണക്കാക്കുന്നത്. If we get more light on our unChristlikeness and our sins more and more in our day-to-day life, that shows that God is pleased with our life. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ, കുറവുകൾ ഉണ്ടാകുമ്പോൾ, ക്രിസ്തുവിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായി നാം പെരുമാറുമ്പോൾ, ആ കാര്യത്തിൽ കൂടുതൽ പ്രകാശം കിട്ടുകയും തിരുത്തുവാനിടയാവുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. When we are able to repent of our failures and unChristlikeness and long to live a life pleasing to God, that shows that God approves our life. നമ്മുടെ പരാജയങ്ങൾ നാം ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിന്റെ ഭാവം ഉൾക്കൊള്ളുവാൻ തയ്യാറാകുമ്പോൾ, ദൈവസന്നിധിയിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ, അത് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നതിന്റെ ഒരു അടയാളമായി നമുക്ക് പരിഗണിക്കുവാൻ കഴിയും. So don't take material wealth as a mark of God's blessing and also as a mark of God's approval of our life. അതുകൊണ്ട് ഭൗതികമായ നന്മകളും നേട്ടങ്ങളും ഉണ്ടാകുമ്പോൾ അത് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു, ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമായി പരിഗണിക്കുവാൻ ഇടയാകരുത്. At the same time, God takes care of his children, and as a part of his blessing, we also enjoy material blessings, but that is not the main thing in life. അതേസമയം തന്നെ നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നവനായ ദൈവം നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളിലെല്ലാം കരുതലുള്ളവനാണ്, കരുണയോടെ അവന് നൽകുന്നവനാണ്. അത് ഭൗതികമായ നന്മകളുടെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. Spiritual progress is the unmistakable mark of God's blessing on our life. ദൈവത്തിന്റെ നമ്മുടെ മേലുള്ള അനുഗ്രഹം, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചന, ആത്മീകമായ വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. So thank you very much. We have plenty of questions, but unfortunately we don't have time for that. We were talking about sufferings and adversities and difficulties in life. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഇവയെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. Sometimes we ourselves are responsible for these difficulties. ചില ഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളുടെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. If you have caused these difficulties by going away from God's ways, you need to confess it, repent, and come back to God. ദൈവത്തിന്റെ വഴിയിൽ നിന്നും നാം അകന്നു പോയതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുള്ളതെങ്കിൽ നാം ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് അനുദപിച്ച് ഏറ്റുപറഞ്ഞ് പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്. And commit yourself to walk with God the rest of your life. ശിഷ്ട ജീവിതം ദൈവത്തോടൊപ്പം നടക്കും എന്ന് ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിക്കുക. Then God will take care of whatever happens in your life. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഏത് തരം കാര്യങ്ങളാണെങ്കിലും അതിനെയൊക്കെ ദൈവം കരുതിക്കൊള്ളും. We heard from the experiences of our dear ones that when something really strikes them, God gives them the grace to go through it. വളരെ ശക്തമായ ചില പ്രയാസങ്ങൾ കൂടെ കടന്നുപോയ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവർ പറയുകയുണ്ടായല്ലോ, അതിനെ സഹിക്കുവാൻ ആവശ്യമായ കൃപ ദൈവം അവർക്ക് നൽകി. But before that happens, we will never know what that grace is. എന്നാൽ അത് സംഭവിക്കുന്നതിന് മുൻപ് ആ ദൈവകൃപ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. Warren VSB has written the experience of a martyr. വാറൻ വിഎസ്ബി ഒരു രക്തസാക്ഷിയുടെ ചരിത്രം ഇപ്രകാരം രേഖപ്പെടുത്തുകയുണ്ടായി. He knew that he was going to be killed for his faith. തന്റെ വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെടാൻ പോവുകയാണ് എന്ന് തനിക്കറിയാമായിരുന്നു. He was going to be burnt alive, probably in Rome. റോമിൽ ഒരുപക്ഷെ ജീവനോടെ താൻ അഗ്നിക്ക് ഇരയാകും എന്ന ബോധ്യം തനിക്കുണ്ടായി. And he was worried as to how he is going to face it. എങ്ങനെ അതിനെ അഭിമുഖീകരിക്കും എന്ന് താൻ അല്പം ആശങ്കാകുലനായി. So for a test, he lighted a candle and touched that candle flame on his hand.
അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു തിരുനാളം തെളിച്ചിട്ട് തന്റെ കയ്യിൽ ആ അഗ്നി ജ്വാല ഒന്ന് തൊടിയിപ്പിച്ചു. It was terrible. അത് അതിഭയങ്കരമായ ഒരു അനുഭവമായിരുന്നു. And he shouted and said, "Oh God, if I'm going to be burnt, I will surely bring disgrace to your name." അദ്ദേഹം ഉച്ചത്തിൽ നിലവിളിച്ച് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എന്നെ അഗ്നിയിൽ ജീവബലിയാക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ നാമത്തിന് ഒരു അപമാനമായി തീരാൻ സാധ്യതയുണ്ട്. But that finally happened. എന്നാൽ ഒടുവിൽ അത് സംഭവിച്ചു. He was burnt at the stake. ജീവനോടെ താൻ അഗ്നിക്ക് ഇരയാക്കപ്പെട്ടു. But when he was on fire, he shouted words of joy and praise to God because God gave him the grace to go through that. എന്നാൽ അഗ്നിക്ക് ഇരയായപ്പോൾ എന്താണ് സംഭവിച്ചെന്നറിയാമോ? താൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന വാക്കുകളാണ് ഉച്ചരിച്ചത്. കാരണം അതിനുള്ള ദൈവകൃപ സമൃദ്ധമായി തനിക്ക് ആ ഘട്ടത്തിൽ ലഭിച്ചു. George Mueller, all of you know, was a great man of faith. വിശ്വാസ വീരനായ ജോർജ് മുള്ളറെ നിങ്ങൾ പലർക്കും അറിയാം. His wife Mary died. തന്റെ ഭാര്യയായ മേരി മരിച്ചു. That was after 39 years and 4 months of married life. വിവാഹ ജീവിതം കഴിഞ്ഞ് 39 വർഷവും 4 മാസത്തിനും ശേഷമാണ്. And this is what he said at the death of his wife. തന്റെ ഭാര്യയുടെ മരണവേളയിൽ ജോർജ് മുള്ളർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: I miss her in numerous ways and will continue to miss her. പല നിലയിൽ അവൾ എനിക്ക് നഷ്ടമായി തീർന്നു, ഇനിയും എനിക്ക് അവൾ നഷ്ടം തന്നെയാണ്. But as a child of God and a servant of the Lord Jesus, I bow my head. എന്നാൽ ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ, ഒരു ദൈവ പൈതൽ എന്നുള്ള നിലയിൽ ഞാൻ ദൈവസന്നിധിയിൽ ശിരസ്സ് നമിക്കുന്നു. I am satisfied with the will of my heavenly Father. എന്റെ സ്വർഗീയ പിതാവിന്റെ ഹിതം അത് ഞാൻ ഗ്രഹിക്കുന്നു, അതിൽ ഞാൻ സംതൃപ്തനാണ്. I see God's holy will, that is for his own glory. തന്റെ മഹത്വത്തിനു വേണ്ടി ദൈവം തന്റെ പദ്ധതികൾ നിറവേറ്റുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. I kiss the hand that has afflicted me. എനിക്ക് ബാധിച്ച ആ കരം, എനിക്കൊരു പ്രശ്നമായി തീർന്ന ആ കരത്തിൽ ഞാൻ ചുംബിക്കുന്നു. That God's hand that afflicted me, I kiss his hand. ആ ദൈവകരം ശക്തമായി എന്നിൽ പതിച്ചു, ആ കരത്തിൽ ഞാൻ ചുംബനം അർപ്പിക്കുന്നു. That is how he faced the death of his wife. അങ്ങനെയാണ് ജോർജ് മുള്ളർ തന്റെ ഭാര്യയുടെ മരണത്തെ നേരിട്ടത്. So in conclusion, let me say this. അതുകൊണ്ട് സമാപനം എന്നുള്ള നിലയിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ: If we are walking in the ways of God according to the light that we have received, നമുക്ക് ലഭ്യമായ പ്രകാശത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ദൈവത്തോടൊപ്പം നടക്കുവാൻ തീരുമാനിക്കുമ്പോൾ, we don't have to worry about adversities that might come our way. നമ്മുടെ മാർഗത്തിൽ നമ്മെ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ ഓർത്ത് നാം നിരാശപ്പെടേണ്ട ആവശ്യമില്ല. If we are at the center of God's will, ദൈവഹിതത്തിന്റെ മധ്യത്തിലാണ് നാമെങ്കിൽ, if God allows adversities, he will give us the grace to handle them and use those adversities for God's glory. ദൈവം പ്രശ്നങ്ങൾ ഒരുപക്ഷെ അനുഭവിച്ചു എന്ന് വരാം, പക്ഷേ അതിനെയൊക്കെയും നേരിടുവാനുള്ള കൃപ നൽകുകയും അതെല്ലാം ആത്യന്തികമായി ദൈവ മഹത്വത്തിനു വേണ്ടിയാക്കി തീർക്കുകയും ചെയ്യും. That is the lesson we learned from the book of Job. യോബിന്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിച്ച പാഠം അതാണ്. God told Job, I run the universe and I know how to run it. യോബേ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞാനാണ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എനിക്കറിയാം എന്ന് ദൈവം യോബിനോട് പറഞ്ഞു. When I made everything with great precision, I did not make any mistake. വളരെ കൃത്യനിഷ്ഠതയോടെ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നവനാണ്, ഞാൻ യാതൊരു മിസ്റ്റേക്കും വരുത്തുന്നില്ല. I am concerned about all my creation. എന്റെ സൃഷ്ടിജാലങ്ങളെ കുറിച്ച് മുഴുവൻ ഞാൻ കരുതലുള്ളവനാണ്. So just trust me, Job. അതുകൊണ്ട് യോബേ, നീ എന്നിൽ സമ്പൂർണ്ണമായും ശരണപ്പെടുക. Even when you don't understand what is going on, trust me. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരുപക്ഷെ നിനക്ക് മനസ്സിലായില്ല എന്ന് വരാം, എങ്കിലും നീ എന്നിൽ ആശ്രയിക്കുക. And I will take care of you and fulfill my plans in you. ഞാൻ നിന്റെ കാര്യം നോക്കിക്കൊള്ളാം, അത് മാത്രമല്ല നിന്നെക്കുറിച്ച് എന്റെ പദ്ധതി അത് ഞാൻ നിറവേറ്റുകയും ചെയ്യും. So let us commit ourselves to walk in intimate fellowship with God every day of our life. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളിലും ദൈവവുമായി ഹൃദ്യമായ ബന്ധം പുലർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഇടയാകട്ടെ. And we know that God will work out everything for our good and his glory. ആ ദൈവം ആത്യന്തികമായി എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയും തന്റെ മഹത്വത്തിനു വേണ്ടിയും ആക്കി തീർക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം.
May that be the experience of all those who attended these 9 sessions. ഈ 9 സെഷൻസും ശ്രദ്ധിക്കുവാനിടയായ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ജീവിതാനുഭവമായി അത് തീരട്ടെ. Amen. ആമേൻ.